ഞാൻ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തുകൊണ്ട് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും ആയുസ് കുറയുന്നു, അറ്റാക്ക് വരുന്നു, സ്റ്റെൻഡ് ഇടുന്നു, ആൻജിയോഗ്രാം ചെയ്യുന്നു, ബൈപ്പാസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവമാണ്. അതായത് നിങ്ങളുടെ ദേഷ്യം കൂടുതലാണ്. നിങ്ങൾ എന്തിനിങ്ങനെ ദേഷ്യം കാണിക്കണം? നിങ്ങൾ എന്തുകൊണ്ട് 35, 40, 45 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗൃഹനാഥനാണ്, അതോറിറ്റേറിയനാണ്, അതുകൊണ്ടാണോ? അതോ നിങ്ങൾ ഭാര്യയ്ക്ക് മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നതിൻ്റെ ദേഷ്യമാണോ? ഒന്ന് ചിരിച്ച് സംസാരിക്കൂ. നിങ്ങളിങ്ങനെ സ്ട്രെസ്സ് കാണിക്കില്ലേ? ഒരുപാട് ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് BP കൂടുതലായിട്ട് ഉണ്ടാകുകയാണ്. ലാസ്റ്റ് അതിൻ്റെ അനന്തര ഫലം എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റെൻഡ് ഇട്ടും ഒരു വശം തളർന്നും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി ആശുപത്രി കിടക്കാനാണ് വരുന്നത്. അത് പോയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഗൾഫിലും നാട്ടിലും ഒക്കെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശൊന്നും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റാതെ നിങ്ങൾ സുഖമില്ലാത്ത ഒരവസ്ഥയിലോട്ട് നല്ല ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ഉള്ള ഗുളികകൾ അത്രയും ആയുസ്സുകാലം മൊത്തം കഴിച്ചും ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്, മരിച്ചു പോകുന്നവരുണ്ട്. പക്ഷേ മക്കളും ഭാര്യയൊക്കെ നന്നായിട്ട് ജീവിച്ചു പോവുകയും ചെയ്യും. ആദ്യത്തെ കുറച്ച് നാളുണ്ടാവുന്ന അവർക്കുണ്ടാവുന്ന വിഷമങ്ങളേ ഉള്ളൂ. പിന്നെ അവർ ലൈഫിൽ സെറ്റിലല്ലേ, നിങ്ങൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടിരിക്കുകയല്ലേ, അവർ ജീവിച്ചു പോകത്തില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, കുറച്ചൊന്ന് ചിരിക്കൂ, കുറച്ച് ചിരിക്കൂ. വീട്ടിലൊന്ന് ചിരിക്കൂ. കുറച്ച് നേരം ഭാര്യയോടും മക്കളോടും ഒക്കെ സംസാരിക്കാൻ സമയം കണ്ടെത്തൂ. സന്തോഷം. എപ്പോഴും ഇങ്ങനെ വാർത്ത മാത്രം കാണരുത്. എപ്പോഴും ഇങ്ങനെ FIR-ഉം 100-ഉം ഒക്കെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എപ്പോഴും കുത്തുന്നതും വെട്ടുന്നതും മാത്രം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ന്യൂസും കണ്ടുകൊണ്ടിരിക്കാതെ കുറച്ചൊക്കെ കോമഡിയൊക്കെ കണ്ടൊന്ന് ചിരിക്കാൻ ശ്രമിക്കുക. ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആയുസ് കൂടും. അതുകൊണ്ടാണ്.